ഇനിയിപ്പൊ എത്ര കാലത്തേക്കാ തങ്കം ബാംഗ്ലൂരിൽ തന്നെ നിക്കാൻ പോണേ? അവനും കൂടി പോയാ പിന്നെ എങ്ങനെയാ നീ തനിച്ച് ജീവിച്ചു തുടങ്ങിയിട്ട് കൊല്ലം എത്രയമ്മേ? ഇല്ല, അവന്റെ കാര്യങ്ങൾ സെറ്റിൽഡ് അയച്ചാ ഞാൻ ഇങ്ങോട്ട് വരിക. ഇനിയുള്ള കാലം അമ്മയുടെ അടുത്ത്. ഉവ്വ്, വെറും പറച്ചില്ല എന്നെ മോഹിപ്പിക്കാൻ. അല്ലമ്മേ, ഈ ഓട്ടപ്പാച്ചിൽ കൊണ്ട് ഞാൻ തളർന്നു. ഇനി എനിക്ക് റെസ്റ്റ് വേണം. കൃഷ്ണ, നല്ല ബുദ്ധി തോന്നിച്ചല്ലോ നീ. ഈയൊരു നാരന്നെ ഉള്ളൂ? ഇതെന്നെ പതിവില്ലാത്തതാ. കഴിഞ്ഞ തവണ വന്നപ്പോ ഞാൻ നിനക്കൊരു മാങ്ങാമാല തന്നിരുന്നില്ലേ? അതെന്തേ? അത് വിറ്റിട്ട് ഞാൻ ഹൗസിംഗ് ഫിനാൻസിന്റെ ഒരു ഇൻസ്റ്റാൾമെന്റ് അടച്ചു. ഓ, കേക്കണ്ട പ്രാരാബ്ധം. ഇതെന്ന് തീരും? എന്റെ മോൻ അമേരിക്കയ്ക്ക് പോയി സമ്പാദിക്കട്ടെ. അമ്മേ,